ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് വൈൽഡ് സ്ട്രീം എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ്. ആക്ച്വലി ഇതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് വിളിച്ചാൽ മതി. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നിലമ്പൂർ, അതായത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ റിസോർട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം എന്താ പറയുന്നത്, കാടിനോട് ചേർന്ന് അതിൻ്റെ ഒരു ഭംഗിക്ക് പണിതേക്കുന്ന ഒരു റിസോർട്ടാണ്. ഇവിടെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ സ്വിമ്മിംഗ് പൂളിൽ ആരെങ്കിലും കുളിക്കേണ്ടത്. കാരണം അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി അരുവി തന്നെ, അതായത് നല്ല കാട്ടിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം, അരുവിയും നല്ല അടിപൊളി മനോഹരമായൊരു സെറ്റപ്പിൽ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ സ്വിമ്മിംഗ് പൂളിൽ വലിയ കഥയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഭക്ഷണത്തിനുള്ള കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട് അവർ. നമുക്ക് അതിനുള്ള സെറ്റപ്പോട് കൂടിയിട്ടാണ് ഈ റിസോർട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാടിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എന്താ പറയുന്നത്, ആ കാടിൻ്റെ ഒരു ഭയാനകത ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇവിടുത്തെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. ആക്ച്വലി നമ്മൾ ഇപ്പോൾ കാണുന്നത് ആ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നതിൻ്റെ ഒരു ഏരിയയാണ്. ഇവിടെ ഏകദേശം ഒരു 8ഓളം മുറികളാണ് ഉള്ളത്. നമുക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൻ്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും അവർ അയച്ചു തരും നിങ്ങൾക്ക്. ഇതിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു മലയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു അരുവിയാണ്. ഇതിനോട് തൊട്ടടുത്ത്, അതായത് നമുക്ക് നേരെ താഴത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഈ അരുവിയിലോട്ടാണ് ചെല്ലുന്നത്. അങ്ങനത്തെ രീതിയിലാണ് ഇത് കിടക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂള് നമ്മൾ എന്താ പറയുന്നത്, ആരും ആ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയാനുള്ളതിൻ്റെ കാരണം നിങ്ങൾക്ക് ആ അരുവിയുടെ ഒരു മനോഹാരിത കണ്ടാലേ മനസ്സിലാവുള്ളൂ. ശരിക്കും നാച്ചർ, അതായത് ആ പേര്, ആ റിസോർട്ടിൻ്റെ പേര് തന്നെ ഇവർ ഇതിൽ നിന്ന് ഇട്ടേക്കുന്നതാണ്. അത്രയും നാച്ചുറലായിട്ടുള്ള വൈൽഡ് സ്ട്രീം തന്നെയാണ് ഇവിടെ ഒഴുകുന്നത്. വെള്ളം നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ആ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വാക്യാണ് യൂസ് ചെയ്യുക. അത്രയും മനോഹരമായിട്ടുള്ള ഒരു നേച്ചറിൻ്റെ സ്വിമ്മിംഗ് പൂളാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.